ചിലപ്പോൾ ചില രസകരമായ കാരണം നമ്മൾ തുമ്മാറുണ്ട്. പൊടിയോ കുരുമുളക് പൊടിയോ അന്തരീക്ഷത്തിലുള്ളപ്പോൾ, ഒരു വീര്യമുള്ള സ്പ്രേ മണക്കുമ്പോൾ, നിങ്ങളുടെ പുരുകത്തെ മുടിയെ പറിച്ച് പ്ലക്ക് ചെയ്തെടുക്കുമ്പോൾ, സൂര്യനെ നോക്കുമ്പോൾ തന്നെ. ഞാൻ ഇന്നലെ സൂര്യനെ കണ്ടപ്പോൾ തുമ്മിയായിരുന്നു. ഞാനൊരു തുമ്മൽ യന്ത്രം തന്നെ. നീ ഒറ്റയ്ക്കല്ല അപ്പു. ഇനി നിങ്ങൾക്ക് കുറച്ച് രസകരമായ വസ്തുക്കൾ പറഞ്ഞു തരാം. ഫൺ ഫാക്ട്സ്. നിങ്ങളുടെ ഹൃദയം തുമ്മുമ്പോൾ ഒരു നിമിഷത്തേക്ക് നിന്നുപോകും. ചില ആളുകൾ 3-4 തവണ ഒരുമിച്ച് തുമ്മാറുണ്ടത്രേ. പട്ടികളും പൂച്ചകളും